പാടുപെട്ട് ചെയ്തൊരു സിനിമയാണ്. വളരെ 18 ദിവസം ഒരു കസേരയുടെ മേളിൽ കയറി ഇന്ന് തൂങ്ങിച്ചാവലും കഴുത്തുമുറുകലും പരിപാടികളും ശരീരം പെനിക്കലും ഒക്കെ ആയിട്ട് ചെയ്തൊരു പടമാണ്. അത് ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിട്ടുള്ള ഒരു പടമാണ്. ചെറിയ ബഡ്ജറ്റിൽ പുതിയൊരു സംവിധായകൻ അവന്റെ ആഗ്രഹമായിട്ട് വന്ന് ഞാൻ അവനോട് ചോദിച്ചു, നീ എന്നെ വെച്ച് ചെയ്താൽ ഇത് മാർക്കറ്റ് ചെയ്യാനൊക്കെ പാടായിരിക്കും, എനിക്കിത് അറിയാലോ. അപ്പം ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അവന് ഞാൻ തന്നെ മതി എന്ന് പറഞ്ഞു. നിതിൻ എന്ന് പറഞ്ഞൊരു പുതിയ ഡയറക്ടറും പുതിയ പ്രൊഡ്യൂസറും ഒക്കെ ആയിരുന്നു. അതങ്ങനെ ഒരു പടം ചെയ്തു. പെട്ടെന്ന് നമ്മളെ എപ്പോഴും ചിരിച്ചു കാണുന്ന രമേശേട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു. ഒന്നോ രണ്ടോ ചിരി ഉള്ളു, ഏതോ പാട്ട് സീനിലൊന്നും ഇങ്ങനെ ചിരിക്കുന്നതുള്ളു, വേറെ ചിരി ഇല്ല. ഫുൾ ഒരു ഇമോഷണൽ റൈഡാ, ഫുൾ ആണ്. അതൊരു സർവൈവൽ ത്രില്ലർ ആ ഗണത്തിൽപ്പെട്ട പടമാണ്. പക്ഷെ മിണ്ടാൻ വയ്യ, കൈയില്ല, കാലില്ല, അങ്ങനെയൊക്കെ ഇച്ചിരി നല്ല പണി പണി എന്ന് പറഞ്ഞ അതാണ് പണി. നല്ല പണിയെടുത്ത പടമായിരുന്നു അത്. പക്ഷെ ആ പണിയെടുത്ത് എന്നോട് ആൾക്കാർക്ക് വളരെ കുറച്ച് പേരെ ആ പടം കണ്ടിട്ടുള്ളൂ. അത് തിയേറ്ററിൽ വന്നപ്പോഴും അത്രേ ഉള്ളൂ, ഒ ടി ടിയിൽ വന്നപ്പോഴും അത്രേ ഉള്ളൂ. കണ്ടവര് എന്നെ നമ്മൾ തീരെ വിചാരിക്കാത്ത ആക്ടർ സിദ്ദിഖ, കോഴിക്കോടുള്ള നടൻ സുധീഷ്, സിനിമയ്ക്കുള്ളിൽ കുറച്ച് പേരും അല്ലാതെ വേറെ കുറച്ച് പേരും ഒക്കെ വിളിച്ച അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം അങ്ങനെ അധികം ആൾക്കാർ കണ്ടിട്ടില്ല ആ പടം. പക്ഷെ അങ്ങനെ ആ ഒരു എഫേർട്ടിന് ഇത്രയും ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിൽ വിളിച്ച് പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു സന്തോഷമായല്ലേ. അത് ഒരാൾ രണ്ടാളൊക്കെ പറയുമ്പോൾ അല്ല, നമ്മൾ ചെയ്ത കാര്യം നല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സന്തോഷമാണ്. അതിനെ സീനിയർ ആയിട്ടുള്ള ആളാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും പറഞ്ഞ സന്തോഷം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മോളുടെ ഒരു ട്രോളും വന്നു. മോളുടെ ഞാൻ എന്റെ പിള്ളേർക്ക് കളിപ്പാട്ടായിട്ട് പോലും തോക്കൊന്നും മേടിച്ചു കൊടുക്കൂല. അപ്പൊ എന്റെ മോക്ക് പ്രത്യേകിച്ച് ഈ അക്രമം കാണൽ ഭയങ്കര പാടാ. KGF വിക്രം കാണാൻ പോയ പോലും ഇങ്ങനെ ഫുൾ ടൈം തല കുനിച്ചിരിക്കും. ഈ പടം തുടങ്ങിയിട്ട് അവൾ ഒരു 70% സമയം തല കുനിച്ചിരുന്നതാണ്. മാത്രമല്ല അവളുടെ അച്ഛനും കൂടി കിടന്ന് തൂങ്ങുന്നത്. അപ്പൊ ഇറങ്ങിയപ്പോ ആൾക്കാർ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പം അവളുടെ അച്ഛൻ ഇങ്ങനെ വേദനിക്കുന്ന ഒരു പടം കണ്ട് അവൾ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തീർത്ത് പറഞ്ഞു. അതാണ് പിന്നീട് ട്രോളായിട്ട് വന്നത്. അതിന് പിന്നെ കുറച്ച് ആഡോൺസും വന്നു. അതിന് ആഡോൺസ് വന്നു, കാരണം അത് അവള് ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണും, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞൊക്കെ പിന്നെ അതിൽ നിന്ന് മുറിക്കപ്പെട്ടു. പടം കൊള്ളൂല, മോള് തന്നെ മോശമായിട്ട് പറഞ്ഞു എന്നത് വന്നു. പലരും പിന്നെ ഫാമിലി ഗ്രൂപ്പില്, ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ഗ്രൂപ്പിലൊക്കെ ഇത് ട്രോൾ ആണല്ലോ, നമ്മളിത് കണ്ടില്ല എന്നുള്ളത് അയച്ചു വരുമല്ലോ കുറെ ആൾക്കാര്. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ വീട്ടിൽ വെച്ചപ്പോ പിന്നെ ഞാനത് വെറുതെ വിട്ടു. പിന്നെ കൊച്ചിന് അത് ആവശ്യമില്ലാത്തൊരു, അവർക്കിത് അറിയില്ലല്ലോ, അത് പെട്ടെന്ന് വിട്ടു. ഞാൻ അതിനോട് പ്രതികരിക്കാനും ഒരു പക്ഷെ ഇപ്പോഴായിരിക്കും ഇത് ഇതാ കാര്യം എന്ന് പറയുന്നത്, അല്ലാതെ ഇതിനെ പറ്റി ഒരു പോസ്റ്റ് ഇടാനോ പറയാനോ ഒന്നില്ല. പറഞ്ഞിരുത്താനൊന്നും നോർമലായിട്ട് പോക്കോളൂ. വിനയ് മേനോൻ എന്ന് പറയുന്നത് CBI ഞാൻ ചെയ്ത വേഷമാണ്. CBI ചെയ്ത വേഷം എന്ന് പറയുന്നത് കുറച്ച് നാൾ മുമ്പ് എസ് എൻ സ്വാമി സാറിന്റെ പോസിറ്റീവ് എന്ന് പറയുന്ന പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ജയസൂര്യ ആദ്യം പോലീസ് വേഷം ചെയ്തത്. അത് കഴിഞ്ഞ് ഈ CBI പ്ലാനിക്കായി ഒരു ദിവസം എസ് എൻ സ്വാമി സാർ എന്നെ വിളിച്ചു. എന്നിട്ട് നമ്മുടെ ദർബാർ ഹോൾ ഗ്രൗണ്ടിന്റെ സൈഡിലുള്ള ഹോട്ടലിൽ BTS വിളിച്ചു. അവിടെ ചെന്ന് ഒരു വേഷമുണ്ട്, CBIക്കാരൻ്റെ വേഷമാണെന്നൊക്കെ പറഞ്ഞു ചെയ്തു. അതൊരു 19 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. CBI ആ സംഘത്തിൽപ്പെട്ട ഒരു CBI ഉദ്യോഗസ്ഥൻ എന്നുള്ളതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു വേഷമാണ്. പക്ഷെ അതിന്റെ ഒരു അതൊരു വലിയ ഹിസ്റ്ററി പടമാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അതിന്റെ മ്യൂസിക് ഒക്കെ ഇട്ട് വരാതെ കൂടെയൊക്കെ നടന്ന ഒരു പടത്തിൽ മമ്മൂക്ക ആ ക്യാരക്ടർ വീണ്ടും ആവുന്നു. അതേ ഡയറക്ടർ ആ പടം ചെയ്യുന്നു. സീനിയർ ആയിട്ടുള്ള ഡയറക്ടറിനോട് ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറെ സന്തോഷങ്ങളുള്ള ഒരു പടമാണ് വിനയ് മേനോൻ എന്ന് പറയുന്നത്. നല്ലൊരു വേഷമായിരുന്നു. കുറച്ചൊക്കെ കട്ട് ചെയ്തും പോയിട്ടുണ്ട്. ആണോ? ആ അങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോ പിന്നെ സ്വാഭാവികമായിട്ടും വിഷമമാവും എന്നുള്ളത്? ഇല്ല, അങ്ങനെ വിഷമമാവില്ല. ഞാൻ അപ്പോഴും മറ്റേ കിട്ടിയ ലാഭത്തിനെ കുറിച്ച് ആലോചിക്കുള്ളൂ.